ഇന്ന് പെന്തക്കോസ്ത തിരുനാൾ. തിരുനാളിൻ്റെ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. പെന്തക്കോസ്ത തിരുനാളിൻ്റെ വചന വിചിന്തനത്തിനായി സഭാമാതാവ് നമുക്ക് നൽകുന്ന സുവിശേഷ ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 16:5 മുതൽ 15 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗം ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ വിചിന്തനം ചെയ്യാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ മെയ് മാസത്തിൻ്റെ അവസാന ആഴ്ചകളിലൂടെ കടന്നു പോകുമ്പോൾ, ജൂൺ മാസത്തിൻ്റെ ആദ്യ ആഴ്ചകളിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുമ്പോൾ, പൊതുവെ കാണുന്നൊരു കാര്യം കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി മാതാപിതാക്കൾ കലാലയങ്ങളിലേക്ക് ഓടുന്ന ഒരു കാഴ്ചയാണ്. എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നു മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെന്ന്. ഇന്നത്തെ വിദ്യാഭ്യാസത്തെ ഒന്ന് പരിശോധിക്കുമ്പോൾ കാണാം, അറിവിന് വേണ്ടിയുള്ള മനുഷ്യൻ്റെ വലിയ ദാഹം. അറിവ് നേടാൻ എല്ലാവരും പരിശ്രമിക്കുന്നു. ഏറ്റവും നല്ല കലാലയത്തിലേക്ക് മകനെ മകളെ പറഞ്ഞയക്കാൻ മാതാപിതാക്കൾ ബന്ധപ്പെടുന്നു. ഏറ്റവും നല്ല കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ കുട്ടികൾ ആഗ്രഹിക്കുന്നു. അറിവ് നേടാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടം. അറിവ് ഇന്ന് അതേസമയം ഒരു വിരൽത്തുമ്പിലേക്ക് കടന്നു വന്നിരിക്കുന്നു. പണ്ടത്തിൽ നിന്നും ഒരുപാട് വ്യത്യാസങ്ങൾ ഈ കാലഘട്ടത്തിലുണ്ട്. ഇന്ന് ആഗ്രഹിക്കുന്ന കാര്യം അറിയാൻ എത്രയോ എളുപ്പവഴികൾ മനുഷ്യനുണ്ട്. അറിവിന് വേണ്ടി ഓടുന്ന ഒരു മനുഷ്യൻ, അറിവുള്ളവരായി നാം എല്ലാവരും മാറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ രണ്ടാമത്തൊരു കാര്യമാണ്, അറിവിന് വേണ്ടി ഓടുന്നത് പോലെ തന്നെ അറിവ് മാത്രം പോരാ, കഴിവ് വേണം എന്നുകൂടി ഈ കാലഘട്ടത്തിൽ നാം എല്ലാവരും ആഗ്രഹിക്കുന്നു. ഈ അവധി കാലഘട്ടത്തിൽ നാം പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടു, കുട്ടികളെല്ലാവരും അവധിക്കാലം ചെലവഴിച്ചത് വീടുകളിലല്ല, മറിച്ച് കലാലയങ്ങളിൽ തന്നെയാണ്. കലാലയങ്ങൾ ഈ അവധി കാലഘട്ടങ്ങളിൽ കുട്ടികളുടെ കഴിവ് ഒന്ന് വർദ്ധിപ്പിക്കുവാനായിട്ട് സമ്മർ ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയാണ്. ഫുട്ബോൾ ക്യാമ്പ്, ബാസ്ക്കറ്റ്ബോൾ ക്യാമ്പ്, അങ്ങനെ കഴിവുള്ളവരാക്കി മക്കളെ വളർത്താൻ പരിശ്രമിക്കുന്നു. അങ്ങനെ ഈ കാലഘട്ടത്തിലെ മക്കൾ അറിവും കഴിവും ഉള്ളവരായി മാറുമ്പോൾ ഇന്നത്തെ സുവിശേഷം പറയുകയാണ്, അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കേണ്ട കാര്യം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് മൂന്നാമത്തെ ഒരു തലത്തിലേക്ക് ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികളെ നാം എല്ലാവരും വളരേണ്ട ഒരാവശ്യമുണ്ട് എന്ന്. അത് ജ്ഞാനത്തിൻ്റെ മേഖലയിലേക്കാണ്. ഇന്നത്തെ സുവിശേഷത്തിലെ 16 എട്ടാം വാക്യം അതിന് നമുക്ക് സഹായകമാണ്. 8 കർത്താവ് പറയുകയാണ്, അവൻ വന്ന് നിങ്ങളെ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും പഠിപ്പിക്കുമെന്ന്, ബോധ്യമുള്ളവരാക്കുമെന്ന്. അറിവും കഴിവും കഴിഞ്ഞ് മൂന്നാമത്തെ ഈ തലം, പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യമുള്ളവരാകുക എന്ന് പറയുന്ന തലമാണ് ജ്ഞാനത്തിൻ്റെ തലം. നാം എല്ലാവരും ഈ മൂന്നാമത്തെ തലം കൂടി ഉള്ളവരായി മാറുമ്പോൾ, ജ്ഞാനമുള്ളവരായി മാറുമ്പോഴാണ് പൂർണ്ണതയുള്ളവരായിട്ട് മാറുക. പഴയ നിയമത്തിലെ ജനത, ഇന്നത്തെ പഴയ നിയമ വായന പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ 19 ആ 19 ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ സീനായി മലയിൽ വെച്ച് പഴയ നിയമ ജനത ഒരു ജനതയായി രൂപപ്പെടുന്നത് ദൈവം അവർക്ക് നൽകുന്ന കൽപ്പനകൾ പാലിക്കാം എന്ന് അവർ വാക്കുകൊടുക്കുമ്പോഴാണ്. ഇന്ന് ഇന്നത്തെ വായനയിൽ ഈ പെന്തക്കോസ്ത തിരുനാൾ ദിനം നാം ഓർക്കുന്നത് സെഹിയോൻ ശാലയിൽ വെച്ച് പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞ് വരങ്ങളും ദാനങ്ങളും നിറഞ്ഞ ഒരു സമൂഹമായി ആദിമ ക്രൈസ്തവ സമൂഹം രൂപപ്പെടുന്നു എന്നുള്ളതാണ്. സീനായി മലയിൽ നിന്ന് സെഹിയോൻ ശാലയിലേക്ക് കടന്നു വരണം എന്നുള്ളതാണ് ഇന്നത്തെ ഈ പെന്തക്കോസ്ത തിരുനാൾ നമ്മോട് ആവശ്യപ്പെടുന്നത്. സെഹിയോൻ ശാലയിൽ നടക്കുന്ന സംഭവം പരിശുദ്ധാത്മാവിൻ്റെ നിറവാണ്, വരങ്ങളും ദാനങ്ങളും കൊണ്ട് നിറയുന്ന സംഭവമാണ്. ഇതാണ് ഈ പെന്തക്കോസ്ത തിരുനാളിൽ ജ്ഞാനമുള്ളവരായി നാം മാറുക എന്ന് ഈ 8 വിചിന്തനത്തിലൂടെ നാം ഉൾക്കൊള്ളേണ്ട കാര്യവും അതുതന്നെയാണ്. 3 കാര്യങ്ങളാണ് ജ്ഞാനമുള്ളവരായി മാറാൻ പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമ്മെ സഹായിക്കുന്നത്. 1, പാപത്തെക്കുറിച്ചുള്ള ഒരു ബോധ്യം നമ്മൾക്കുണ്ടാകണമെന്ന്. എന്താണ് പാപം? പഴയ നിയമത്തിൽ സീനാൽ മലയിൽ വെച്ച് കൊടുത്ത
ദൈവകൽപ്പനകളുടെ ലംഘനമാണ് പാപം എന്ന് പറയുന്നത്. അപ്പോൾ പാപം എന്തെന്നറിയുക, അതിനെക്കുറിച്ച് ബോധ്യമുള്ളവരായി മാറുക. രണ്ടാമത്തെ കാര്യമാണ് നീതിയുള്ളവരായി മാറുക. നീതി എന്ന് പറയുമ്പോൾ കൊടുക്കേണ്ടവന് കൊടുക്കുക എന്ന് പഴയ നിയമം പറയുന്ന അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് അപ്പുറത്തേക്ക് കടക്കാൻ, അർഹതയില്ലാത്തവന് അർഹതയില്ലാത്തത് കൊടുക്കാൻ കഴിയുന്ന വലിയ മനസ്സിൻ്റെ ഉടമകളായി മാറുക എന്നുള്ളതാണ് പുതിയ നിയമത്തിലെ കാഴ്ചപ്പാട്. ഒരു ചെകിട്ടത്തടിക്കുന്നവന് മറു ചെകിടുകൂടി കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്ന കർത്താവിൻ്റെ പഠനമാണ് പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നീതിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിലേക്ക് നമ്മെ വളർത്തുന്നത്. 3 മണിക്കൂറിൽ വന്നവനും 6 മണിക്കൂറിൽ വന്നവനും 9 മണിക്കൂറിൽ വന്നവനും 10 മണിക്കൂറിൽ വന്നവനും ഒരുപോലെ കൂലി കൊടുക്കുന്ന ഒരു വലിയ മനസ്സിൻ്റെ ഉടമയായി മാറുക എന്നുള്ളതാണ് കർത്താവിൻ്റെ നീതിയായി സുവിശേഷം നമ്മോട് പറയുന്നത്. 3-ാമത്തെ കാര്യമാണ് ന്യായവിധിയെക്കുറിച്ച് ബോധ്യമുള്ളവരായി മാറുക എന്നുള്ളത്. ഈ ലോക ജീവിതം കൊണ്ട് തീരുന്നതല്ല മനുഷ്യജീവിതമെന്ന് കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മരണമെന്ന യാഥാർത്ഥ്യത്തെ മുന്നിൽ കണ്ട് ഇന്നല്ലെങ്കിൽ നാളെ നാം എല്ലാവരും മരിക്കും. മരിച്ചാൽ ദൈവത്തിനു മുമ്പിൽ ഒരു ന്യായവിധിയുണ്ട് എന്ന ബോധ്യത്തോടുകൂടെ ജീവിക്കാൻ കഴിയുന്നവരായി മാറുക. ഈ 3 കാര്യങ്ങളും ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ ഒരു ബോധ്യമായിട്ട് സുവിശേഷം ഉപയോഗിക്കുന്ന പദം 16-ാം അധ്യായത്തിലെ 2 തവണ ഉപയോഗിക്കുന്ന വാക്കാണ് ബോധ്യമെന്നുള്ള വാക്ക്. അവൻ വന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുമെന്നാണ് പറയുന്നത്. ഇതൊരു അറിവിൻ്റെ തലത്തിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല, കഴിവിൻ്റെ തലത്തിൽ നിൽക്കുന്ന കാര്യമല്ല, മറിച്ച് ഒരു ബോധ്യമായിട്ട് നമ്മളിൽ ഉണ്ടാകേണ്ട കാര്യമാണ്. ഈ ജ്ഞാനമുള്ളവരായി, ഈ ബോധ്യമുള്ളവരായി പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യമുള്ളവരായി മാറാൻ നമുക്ക് ഇന്നത്തെ ഈ സുവിശേഷം ഒരു പ്രചോദനം നൽകട്ടെ. ഈ പന്തക്കസ്ത തിരുനാൾ എന്ന് പറയുന്നത് ഈ ബോധ്യം ഉൾക്കൊള്ളാനുള്ള ഒരു ദിവസമായിട്ട് നമുക്ക് മാറ്റാം. അങ്ങനെ ഈ സുവിശേഷം നമ്മെ ഈ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നല്ല ജ്ഞാനമുള്ളവരായി, അറിവ്, കഴിവ്, ജ്ഞാനം 3 നേടുന്നവരായി മാറി നല്ല വ്യക്തികളായി മാറുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.